السلام عليكم ورحمة الله وبركاته الزيارة قناة لندي بدير فيديو إليك إلا بركشكركم سواغدم ينغل بولد ترشور جللي إلي وادانا بولي إلانا وادانا بولي إلي رود سيدي لولا وادانا بولي نورت جماعت بولي إلى مبلان ينغل بولد وادانا بولي نورت جماع مسجد بولي إلى منوشة تايت دنة ഒരു പഴയ ഒരു മക്ബറയുണ്ട്. പുരാതനമായ ഒരു ഖബർ ഈ പള്ളിയുടെ മുമ്പിലുണ്ട്. ഇൻഷാഅല്ലാ അവിടേക്കാണ് ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി പോകുന്നത്. അല്ലാഹു തആല ആ മഹാന്റെ ദർജകളേറ്റി കൊടുക്കട്ടെ. ആ മഹാന്റെ മദദ് അല്ലാഹു നമുക്കും കുടുംബത്തിനും നാമവുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര. വിശാലമായ ഒരു ഖബറസ്ഥാനാണ്. അസ്സലാമു അലൈക്കും ദാറു ഖൗമിൽ മുഅ്മിനീൻ വഇന്ന ഇൻഷാ അല്ലാഹു ബികും ലാഹിഖു. പള്ളിയുടെ മുൻവശത്തായിട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ മക്ബറ കാണാൻ കഴിയും. ഷെയ്ഖ് അബ്ദുള്ള അൽ മലബാരി റഹ്മത്തുള്ളാഹി അലൈഹി, ഷെയ്ഖ് അബ്ദുള്ള അൽ മലബാരി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ വലുതായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചരിത്രമെന്ന് പറയുന്നത് ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഖബറാണ് ഇവിടെ കാണുന്ന ഈ ഖബർ. ഈ പള്ളിക്ക് വേണ്ടി സ്ഥലമെടുത്ത സമയത്ത് ഇവിടെ കുഴിച്ചപ്പോൾ ഒരു കാല് കണ്ടു. യാതൊരു കേടും സംഭവിക്കാത്ത ഒരു കാല് കണ്ടപ്പോൾ കാലഘട്ടത്തിലുള്ള ആളുകളത് മനസ്സിലാക്കി ഇത് വലിയൊരു മഹാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ മൂടി. അത് പിന്നെ ഒരു ഖബറായി ഒരു സിയാറത്ത് കേന്ദ്രമായി മാറുകയാണ് ഉണ്ടായത്. മഹാനായ വാടാനപ്പള്ളി ഫതിൽ തങ്ങളാണ് ഷെയ്ഖ് അബ്ദുള്ള മലബാരി എന്ന ഈ മഹാനിക്ക് പേര് വെച്ചത്. ഈ മഹാൻ്റെ കൃത്യമായ പേരോ മറ്റൊരു ചരിത്രവും ആർക്കും അറിയില്ല. പള്ളിക്ക് വേണ്ടി സ്ഥലമെടുത്തപ്പോൾ അങ്ങനെ ഒരു കേടും സംഭവിക്കാത്തൊരു കാല് കാണുകയും അത് മറവ് ചെയ്ത് പിന്നീട് ആളുകൾ അവിടെ സിയാറത്ത് തുടങ്ങുകയാണ് ചെയ്തത്. ഈ ഒരു ചരിത്രമാണ് ഈ മഹാനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. اللهم إلى حضرة من دفن في هذه البقعة الشريفة. اللهم إلى حضرة سائر الأنبياء الأولياء والعلماء والشهداء والزهداء والصالحين كلهم أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك ونفعنا بعلومهم في الدارين. آمين. اللهم صل علينا وعلى أهالينا من في وباطه وأمتنا من نبيه يا أرحم الراحمين. اللهم اجعل اللهم
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم بارك لنا فيما أعطيتنا، اللهم بارك لنا فيما أعطيتنا، اللهم بارك لنا في جميع أمورنا يا رب العالمين. اللهم وإلى حق اللهم بحقهم وبجاههم وبكراماتهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا وأخرانا. اللهم إنك تعلم ذنوبنا فاغفرها، وتعلم عيوبنا فاسترها، وتعلم ذنوبنا فأدها، وتعلم أمراضنا فاشفها، اللهم سلمنا وسلم أهلنا من آفات الدارين وارزقنا وإياهم سعادات الدارين. اللهم ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه.